മസിൽ കാറിനെ കുറിച്ച് കാർ എന്തൂസിയാസ്റ്റുകൾക്ക് പല അഭിപ്രായമായിരിക്കും. എന്നാലും എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. 60-70 കാലഘട്ടങ്ങളിൽ ഡ്രാഗ് റേസിംഗ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. 1 മൈൽ 4-1 ഭാഗം എത്രയും പെട്ടെന്ന് ആരെത്തും എന്നുള്ള റേസിംഗ്. അപ്പം അതിൻ്റെ അകത്ത് ഇവർ ചെയ്തിരുന്ന ഒരു മിഡ് സൈസ് വണ്ടി എടുത്തിട്ട് ഒരു ബിഗ് V8 എഞ്ചിനൊക്കെ കയറ്റി ഈ വണ്ടി ഒരൊറ്റ പോകും, റോക്കറ്റ് പോകുന്ന പോലെ അങ്ങ് പോകും. അതിന് ഡ്രൈവിംഗ് ഡൈനാമിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ട്രെയിറ്റ് ലൈനിൽ ഇത്ര അങ്ങ് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സിംപിളി അതാണ് മസിൽ കാർ എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് അതിനൊരു ഫ്രണ്ട് വശവും ബാക്ക് വശവും കുറച്ച് നീളം കാണും, മാക്സിമം സ്പീഡിൽ അവിടെ എത്തുക. അതൊക്കെ ഒരു കോർണറിങ്ങിലേക്കോ അല്ലെങ്കിൽ ഡെയിലി യൂസിലേക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വളവ് വരുമ്പോൾ തെറിച്ച് അപ്പുറം കിടക്കും, അപ്പുറത്ത് കാട്ടി കിടക്കും. അങ്ങനത്തെ വണ്ടികളാണ്. അപ്പം ഇനീഷ്യലി ഉണ്ടാക്കിയ വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു പോണ്ടിയാക് 350, ഷെവിലെ SS 454, പിന്നെ നമ്മുടെ ഷെൽബി മസ്റ്റാങ് 350, കമാറോ Z28, ഇങ്ങനെയുള്ള വണ്ടികളൊക്കെയാണ് ഇനീഷ്യലി മസിൽ കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഉള്ള വണ്ടികൾ ഇപ്പോഴത്തെ ഒരു മസ്റ്റാങ് എന്നൊക്കെ പറഞ്ഞാൽ പോണി കാറാണ്. അപ്പം